ഹായ് ഗായ്സ്, വെൽക്കം ബാക്ക് ടു ആദംസെവൻ. ആദംസെവൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു വേളാങ്കണ്ണി യാത്രയാണ്. ഇപ്പം സമയം 11:30. നമ്മൾ തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിലിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ ട്രെയിൻ 12:45 ജോണും ഒക്കെ അത് എഴുന്നേറ്റിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ 12:45 കാരക്കൽ എക്സ്പ്രസ്സിനാണ് നമ്മൾ പോകുന്നത്, എറണാകുളം ടു നാഗപട്ടണം വരെയുള്ളത്. അപ്പോൾ അതേ 12:10 കഴിഞ്ഞു ട്രെയിൻ വരാറായി കേട്ടോ. 12:15 കറക്റ്റായിട്ട് ട്രെയിൻ വരും. അപ്പോൾ ദേ നമ്മൾ റെഡി ആയിരിക്കുകയാണ്. ദേ ട്രെയിനിലൊക്കെ കയറി. രാത്രി നല്ല ഉറക്കമായതുകൊണ്ട് എല്ലാവരും നമ്മൾ കൂടുതൽ ആരെയും ഡിസ്റ്റർബ് ചെയ്തില്ല, അങ്ങനെ കയറി കിടന്നു. പിറ്റേ ദിവസം ദേ നേരം വെളുത്ത് 7:30 ആയിട്ടുള്ളൂ. എല്ലാവരും എഴുന്നേറ്റ് ബ്രഷൊക്കെ ചെയ്ത് കഴിഞ്ഞ് അങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. നമുക്ക് ദേ ഒരു മിഡിലും ഒരു അപ്പറുമാണ് കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പോൾ താഴത്തെ ആൾക്കാരൊന്നും എഴുന്നേറ്റ് വരണേ ഉള്ളൂ. അതുകൊണ്ട് നമ്മൾ അവിടെ തന്നെ ഇരുന്ന് വർത്തമാനം പറയുകയാണ് കേട്ടോ. ജോനൊക്കെ ദേ ഇരുന്ന് ഫുൾ ആക്റ്റീവായിട്ട് കണ്ണ് തുറന്ന് ഇരുന്ന് വർത്തമാനം പറയുകയാണ്. അപ്പോൾ ട്രെയിൻ ഇനി നാഗപട്ടണത്തിലേക്ക് എത്താനായിട്ട് കുറച്ച് നേരം കൂടി എടുക്കും. 11:30 ട്രെയിൻ അവിടെ റീച്ച് ആവുകയുള്ളൂ കേട്ടോ. അപ്പോൾ അതേ ഒരു ട്രിച്ചൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ആളൊക്കെ ഒഴിഞ്ഞു, ഫുള്ള് തിരക്കൊക്കെ ഒഴിഞ്ഞു കേട്ടോ. അപ്പോൾ അതേ ജോനും മിച്ചായനും അപ്പുറം ഇപ്പുറം ഇരുന്ന് വണ്ടികളൊക്കെ പോണതും ഓരോ സ്റ്റേഷനുകളുടെ ഭംഗിയൊക്കെ ആസ്വദിച്ചിരിക്കുകയാണ് കേട്ടോ. കുട്ടികളൊക്കെ ആയിട്ട് യാത്ര ചെയ്യുമ്പോൾ ഞങ്ങൾക്ക് കുറച്ചും കൂടി കംഫർട്ടബിൾ ആയിട്ടുള്ളത് ട്രെയിനാണ് കേട്ടോ. അതാകുമ്പോൾ അവന് കുറച്ച് നേരമൊക്കെ ഓടി നടക്കാനും ഓടി കളിക്കാനും ഒക്കെ ഇഷ്ടംപോലെ സ്ഥലവും സമയമൊക്കെ ഉണ്ടാവും. ബസ്സിനാവുമ്പോൾ ഇരുന്ന് തന്നെ പോകുമ്പോൾ അവർക്ക് പെട്ടെന്ന് മടുക്കും. ജോനുവാണെങ്കിൽ ട്രെയിനിലിരുന്ന് ഫുള്ള് ചിത്രം വരാ, അവൻ്റേതായ കളികളൊക്കെ ആയിട്ട് ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. കാരണം ട്രെയിനിലൊക്കെ പോകുമ്പോൾ വരയ്ക്കാനും പഠിക്കാനും കുറച്ച് ബുക്സും അവർക്ക് ഇഷ്ടപ്പെട്ട കളിക്കുടുക്കയും ബാലരമയൊക്കെ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് വേറെ ഒന്നും വേണ്ട, ജോനുവിന് വേറെ ഒന്നും വേണ്ട. അപ്പോൾ അതേ നമ്മൾ റെയിൽവേ സ്റ്റേഷനിലെത്തി. റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഒരു അരമണിക്കൂറിനടുത്ത് ട്രാവലിംഗ് ഉണ്ടായിരുന്നു കേട്ടോ വേളാങ്കണ്ണിയിലേക്ക്. അപ്പോൾ അവിടെ നിന്ന് നമ്മളെ പിക്ക് ചെയ്യാൻ വന്നിട്ടുണ്ടായിരുന്നത് നമ്മൾ സ്റ്റേ ചെയ്യുന്ന മലയാളി ഹോട്ടലിൽ നിന്ന് അവർ തന്നെ ഏർപ്പാടാക്കിയ ഒരു ഓട്ടോയായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ അവിടെ എത്തിക്കഴിഞ്ഞിട്ട് ഒന്ന് ഫ്രഷായിട്ട് നമ്മൾ നേരെ എന്താ പറയുക പള്ളിയിലേക്ക് പോയി കേട്ടോ. കാരണം മുട്ടയടിക്കാനും അതുപോലെ നേർച്ചകളുണ്ടായിരുന്നു കുറച്ച്. അപ്പോൾ നേരെ പള്ളിയിലേക്ക് പോയി. നേർച്ചകളൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ പോയത് ജോനുവിൻ്റെ മുട്ടയടിക്കാനാണ് കേട്ടോ. അപ്പോൾ അവനായിരുന്നു ഭയങ്കര ഇൻട്രസ്റ്റ്, അവൻ്റെ തല മുട്ടയടിക്കണം എന്നുള്ളത്. അങ്ങനെ നമ്മൾ പള്ളിവക സ്റ്റാളിലാണ് കേട്ടോ വന്നത്. 50 രൂപയാണ് ഇവിടെ ചാർജ് പെർ ഹെഡിന് മുട്ടയടിക്കാനായിട്ട്. അപ്പോൾ അല്ലാണ്ട് തന്നെ ഇവിടെ കുറേ ആൾക്കാരുണ്ടാവും കേട്ടോ, കുറേ കടകളൊക്കെ ഉണ്ടാവും. പറ്റിക്കാനൊക്കെ എങ്ങനെ സാഹചര്യം ഉണ്ട് എന്നൊക്കെ നോക്കി നടക്കണവരുണ്ടാവും. ഇപ്പം തന്നെ ഇവനെ മുട്ടയടിച്ചപ്പോൾ തന്നെ പുറത്തേ ഇറങ്ങിയതും ചേട്ടൻ ചന്ദനവും ബക്കറ്റൊക്കെ തന്നിട്ട് നമ്മളെ നേരെ എന്താ പറയുക മലയാളികളാണെന്ന് അറിഞ്ഞാൽ പറ്റിക്കാനും കുറച്ച് ഇൻട്രസ്റ്റ് കൂടുതലാണെന്ന് തോന്നുന്നുണ്ട് അവർക്ക്. നേരെ വേറൊരു ചേട്ടൻ്റെ അടുത്തേക്ക് ചന്ദനം കിട്ടും അവിടെ ഫ്രീ ആണെന്നൊക്കെ പറഞ്ഞ് നമ്മളെ വിട്ടു. പൈസയൊന്നും കൊടുക്കേണ്ട കാര്യമില്ല എന്ന് ഓക്കെ എന്ന് വെച്ചിട്ട് ചന്ദനമല്ലേ തലയിൽ തേക്കാലോ എന്ന് വെച്ചിട്ട് കഴിഞ്ഞ പ്രാവശ്യം ഇത് തന്നെയാണ് ഉണ്ടായത്. നമ്മൾ നേരെ പോയി ചന്ദനമൊക്കെ തേച്ചു. ചന്ദനം തേച്ച് കഴിഞ്ഞപ്പോഴേക്ക് ആ ചേട്ടൻ ഒരു 200 രൂപയുടെ ബില്ലെടുത്ത് തന്നു. പിന്നെ പുറത്ത് പോയി നമ്മൾ അടിയുണ്ടാക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് പിന്നെ നമ്മളങ്ങനെ ഒന്നും ഇതായില്ല കേട്ടോ. കാരണം നമ്മൾ ഇറങ്ങുമ്പോൾ തന്നെ മുട്ടയടിച്ച് ഇറങ്ങുമ്പോൾ തന്നെ അവർ ഇതിനായിട്ട് നിൽക്കുക എന്നുണ്ട് എങ്ങനെയെങ്കിലും പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ അത് അങ്ങനെ കഴിഞ്ഞു. അങ്ങനെ ദേ ജോനു മുട്ടയൊക്കെ അടിച്ചു കേട്ടാ, നല്ല സുന്ദര കുട്ടപ്പനായിട്ടുണ്ട് അവൻ. എന്തോ വേളാങ്കണ്ണിയിൽ പോകാമെന്ന് പറഞ്ഞപ്പോൾ തന്നെ അവൻ്റെ തല മുട്ടയടിക്കണമെന്ന് പറഞ്ഞിരിക്കുകയായിരുന്നു. അല്ലേ ജോനു? ആ അപ്പോൾ അവനായിരുന്നു ഏറ്റവും കൂടുതൽ ഇൻട്രസ്റ്റ്. അപ്പോൾ മുട്ടയടിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ അവിടെ നിന്ന് നേരെ കുറച്ച് നേരം കടലിൻ്റെ അവിടേക്കൊക്കെ പോയിട്ടോ. നമുക്ക് ഈ റൂം ഒരു മലയാളി ഹോട്ടലാണ് നമ്മൾ റൂം ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. സാധാരണ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ വന്നപ്പോൾ നമ്മളൊരു ഇവിടെ വന്നിട്ട് റൂം ബുക്ക് ചെയ്യാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ മലയാളി ഹോട്ടൽസ് മലയാളികളല്ലേ എന്നൊക്കെ വിചാരിച്ചിട്ടാണ് നമ്മൾ ഇപ്രാവശ്യം നമ്മൾ റൂം ബുക്ക് ചെയ്തത്. ബട്ട് നമുക്ക് ഇപ്രാവശ്യം വളരെ വലിയൊരു അബദ്ധമാണ് പറ്റിയത് സത്യം പറഞ്ഞാൽ. നമ്മൾ ബുക്ക് ചെയ്തത് മോർണിംഗ് സ്റ്റാർ ചർച്ചിൻ്റെ അടുത്താണ് റൂം ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ.
ആദ്യമായിട്ടാണ് നമ്മൾ ഒരു വേളാങ്കണ്ണിയിൽ പോകുമ്പോൾ ഒരു ഹോട്ടൽ നമ്മൾ പ്രീ ബുക്ക് ചെയ്തിട്ട് ഒരു മലയാളി ഹോട്ടൽ പ്രീ ബുക്ക് ചെയ്തിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഒന്നാമത് തിരക്കുള്ള സമയമായിരുന്നു, കാരണം 8-ാം തീയതി മാതാവിൻ്റെ പെരുന്നാളായതുകൊണ്ട് 8-ാം തീയതി തൊട്ട് 20-ാം തീയതി ഒക്കെ വരെ അത്യാവശ്യം നല്ല തിരക്കുണ്ടാവും അവിടെ പള്ളികളിലൊക്കെ. അതുകൊണ്ടാണ് നമ്മൾ ഇപ്രാവശ്യം പ്രീ ബുക്ക് ചെയ്തിട്ട് പോകാനുള്ള കാരണം. പക്ഷേ മോർണിംഗ് സ്റ്റാർ ചർച്ചിന് അടുത്തായിരുന്നു, പക്ഷേ ഒരു 1 കിലോമീറ്ററോളം നമുക്ക് പഴയ പള്ളിയുടെ അവിടേക്കും ബീച്ചിൻ്റെ സൈഡിലേക്കൊക്കെ കുറച്ച് നടക്കാനായിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് നമുക്ക് ഏറ്റവും വലിയൊരു അടിയായി പോയി. പിന്നെ അവർ പറഞ്ഞതുപോലെ 350 രൂപയുടെ ഒരു ദിവസത്തെ ഫുഡ്, ഇതൊന്നും നമുക്ക് വർക്കൗട്ടായില്ല. കാരണം അവിടെ ഫുഡ് ടൈമിങ്ങുകളുണ്ടായിരുന്നു, രാവിലെ 8:30 ബ്രേക്ക്ഫാസ്റ്റ്, അതുപോലെ ഉച്ചയ്ക്ക് ഇന്ന സമയത്ത് ലഞ്ച്, അതൊക്കെ നമുക്ക് വളരെയധികം ബുദ്ധിമുട്ടായിട്ട് തോന്നി കേട്ടോ. കാരണം നമ്മൾ പള്ളിയിൽ പോയ ആ സമയത്ത് തിരിച്ച് വരണമെന്നില്ല. അപ്പോൾ അതൊക്കെ നമുക്ക് വളരെയധികം ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമായിട്ട് തോന്നി. പിന്നെ നമ്മൾ അന്ന് രാത്രി ബീച്ചിൻ്റെ സൈഡിലൊക്കെ പോയി തലയൊക്കെ മുട്ടയടിച്ചിട്ട് തിരിച്ച് നമ്മൾ റൂമിലേക്ക് വന്നു കേട്ടോ. റൂം ഞാൻ ഇതിൻ്റെ അവസാനം കാണിച്ചു തരാം. നമ്മൾ ശരിക്കും പറ്റിക്കപ്പെട്ടു ആ റൂം എടുത്തിട്ട് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ അതെ, ഇതാണ് പിറ്റേ ദിവസം രാവിലെ നമ്മൾ നേരത്തെ ഇറങ്ങി കേട്ടോ. 8 മണിയായപ്പോഴേക്ക് ഇറങ്ങി, 9 മണിക്കാണ് കുർബാന. അപ്പോൾ അത് കാണാൻ വേണ്ടി നേരത്തെ ഇറങ്ങി. അപ്പോൾ നമുക്ക് ദേ ഇപ്പം തന്നെ ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് സ്കിപ്പായി. അപ്പോൾ നമ്മൾ പള്ളിയുടെ അവിടെ പോയിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. ഇതാണ് പള്ളിയുടെ ബാക്ക് സൈഡ് കൂടെ പോകുന്നത്. ഇത് തന്നെ ഒരു 500 മീറ്ററിനടുത്ത് നമുക്ക് നടക്കാനുണ്ട്. മോർണിംഗ് സ്റ്റാർ ചർച്ചിന് കുർബാനയ്ക്ക് അടുത്താണ് കേട്ടോ, കുഴപ്പമില്ല. പക്ഷേ ബീച്ച് സൈഡിലേക്കൊക്കെ പോകണമെങ്കിൽ അത്യാവശ്യം നല്ല ദൂരം നടക്കാനുണ്ട് നമുക്ക്. അത് തന്നെ ഹെവി ആയിട്ട് തോന്നി. കാരണം നമ്മൾ ഒറ്റയ്ക്കാണെങ്കിൽ കുഴപ്പമില്ല, പിള്ളേരെയൊക്കെ കൊണ്ടുപോകുന്നവർ എപ്പോഴും ഒരു ഓട്ടോ വിളിക്കേണ്ട അവസ്ഥയാണ് ഇവിടെ. എന്താ പറയുക, തൊട്ടാ തൊട്ടാ എല്ലാത്തിനും മിനിമം കോസ്റ്റ് 50 രൂപയാണെന്നാണ് തോന്നുന്നത്. അപ്പോൾ അതേ കണ്ടില്ലേ, കുറച്ചധികം നടക്കാനുണ്ട്. ഇത് നേരെ ചെന്ന് കയറുന്നത് പള്ളിയുടെ ബാക്ക് സൈഡിലേക്കാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ മലയാളികളുടെ ഹോട്ടലാണെങ്കിലും ഏത് ഹോട്ടലാണെങ്കിലും പ്രീ ബുക്ക് ചെയ്തിട്ട് വരാണ്ടിരിക്കാനാണ് ഏറ്റവും ബെസ്റ്റ് എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഇപ്രാവശ്യം വന്നേ പിന്നെ അവിടെ ചെന്ന് ഹോട്ടൽ റൂം എടുക്കുകയായിരിക്കും കുറച്ചും കൂടി നല്ലത്. കുറച്ചും കൂടി സൗകര്യവും നമുക്ക് ബീച്ച് സൈഡിന് അടുത്തായാലും ഒക്കെ നോക്കിയിട്ട് നമുക്ക് എടുക്കാൻ പറ്റും തോന്നുന്നുണ്ട്. ഇതേ കണ്ടില്ലേ, മോർണിംഗ് സ്റ്റാർ ചർച്ചിൻ്റെ ബാക്കിൽ കൂടിയാണ് എൻട്രി വന്നത്. അപ്പോൾ അതേ നമ്മൾ നേരെ പള്ളിയിലേക്ക് പോവാണ്. അപ്പോൾ ആദ്യം നമ്മൾ പോയത് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനാണ് കേട്ടോ. അപ്പോൾ അതിനാണ് നമ്മൾ കുറച്ച് നേരത്തെ ഇറങ്ങിയത്. പിന്നെ നമുക്കൊരു ഫോട്ടോയും എടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഫോട്ടോ ഒക്കെ എടുത്ത് കഴിഞ്ഞിട്ട് കുർബാനയ്ക്ക് കയറാമെന്ന് വിചാരിച്ച് വന്നു. പക്ഷേ ഇവിടെ നിന്ന് അങ്ങോട്ട് നടന്നെത്തുമ്പോഴേക്കും 8:30 ആയി. അപ്പോൾ നമ്മൾ നേരെ എന്താ പറയുക, ഫുഡ് കഴിച്ചിട്ട് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആദ്യം കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇപ്പോൾ പോണ വഴിക്കിതേ എൻ്റെ ഹെയർ കണ്ടോ നിങ്ങൾ, കുറച്ചും കൂടി നല്ല ഡാർക്കായിട്ട് തോന്നുന്നു. കളർ ചെയ്തിട്ട് കുറേ നാളായിട്ടോ, എന്നാലും ഇപ്പോഴാണ് കളർ എടുത്തറിയുന്നതെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതേ ഇന്നലെ നേർച്ചയൊക്കെ കഴിഞ്ഞിട്ട് ഇതേ ആ പള്ളിയുടെ ഫ്രണ്ട് കൂടെ അങ്ങനെ പോവുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ എവിടേക്കാണ് പോയത് ജോനു, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനല്ലേ? ഇല്ല അല്ലേ, അമ്മയ്ക്ക് മുല്ലപ്പൂ വാങ്ങി തോന്നുന്നുണ്ട്. അപ്പോൾ ആദ്യം എനിക്ക് മുല്ലപ്പൂ വാങ്ങാൻ കേട്ടോ ചെയ്തത്. അപ്പോൾ അതെ, 2 മുഴമാണ് കേട്ടോ വാങ്ങിയത്, 50 രൂപയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊരു എനിക്ക് ആഗ്രഹത്തിൻ്റെ പുറത്ത് വാങ്ങിയതാണ്. എല്ലാവരും മുല്ലപ്പൂ വെച്ച് കണ്ടപ്പോൾ എനിക്കും ഭയങ്കര ആഗ്രഹമായി. ഇതേ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ കയറി കേട്ടോ. അപ്പോൾ ജോനു ജോനുവിൻ്റെ മുട്ട കാണിച്ചു തരികയാണ് വീഡിയോയിലുള്ള എല്ലാവർക്കും. പിന്നെ നമ്മൾ നേരെ കുർബാനയ്ക്ക് പോയി കേട്ടോ. അപ്പോൾ കുർബാന കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും ദേ ഫോട്ടോ എടുക്കാനായിട്ട് പോവാണ്. പിന്നെ അതേ ഇന്ന് വൈകുന്നേരമാണ് നമ്മുടെ ട്രെയിൻ വരുന്നത്, 5 മണിക്കാണ് കേട്ടോ നമ്മൾ റിട്ടേൺ പോകുന്നത്. അപ്പോൾ കുറച്ച് നേരം ഇവിടെ എന്താ പറയുക, ഫോട്ടോ ഒക്കെ എടുത്തിട്ട് പള്ളിയിലെ മെഴുകുതിരിയൊക്കെ കത്തിച്ചിട്ട് ഉച്ചയ്ക്ക് ലഞ്ചും കഴിച്ചിട്ട് തിരിച്ചു പോകാമെന്ന് വിചാരിച്ചു കേട്ടോ റൂമിലേക്ക്. അതാകുമ്പോൾ പിന്നെ ഇറങ്ങേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ ഇന്ന് വരുമ്പോൾ നമ്മളെ ഓട്ടോയിലാണ് അവർ പിക്ക് ചെയ്തത്. 1.5 മണിക്കൂറുണ്ടായിരുന്നു എന്ന് ഞാൻ പറഞ്ഞില്ലേ, 300 രൂപയായിരുന്നു കേട്ടോ ഓട്ടോയുടെ ചാർജ് എന്ന് പറയണത്. നമുക്ക് അവിടെ നിന്ന് ബസ്സും അതുപോലെ തന്നെ ഷെയർ ഓട്ടോ ഷെയർ വാൻസ് ഒക്കെ അവൈലബിൾ ആണ് കേട്ടോ. 50 രൂപയൊക്കെ ഉണ്ടെങ്കിൽ ഒരാൾക്ക് വരാൻ പറ്റും സുഖമായിട്ട്. അതുമല്ല എന്നുണ്ടെങ്കിൽ അവിടെ തന്നെ ബസ് സ്റ്റാൻഡും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബസ് കയറിയിട്ടാണെങ്കിലും നമുക്ക് വരാൻ പറ്റും. ദേ നമ്മൾ എന്താ പറയുക, സ്റ്റുഡിയോ അന്വേഷിച്ച് പോവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം എടുത്ത സ്റ്റുഡിയോയുടെ അവിടേക്ക് ആ ഒരു ലക്ഷ്യം വെച്ചിട്ടാണ് പോകുന്നത്. കണ്ടില്ലേ, അത്യാവശ്യം നല്ല തിരക്കൊക്കെ ഉണ്ട്. മാതാവിൻ്റെ പെരുന്നാളൊക്കെ അല്ലായിരുന്നു, അപ്പോൾ അതൊക്കെ പ്രമാണിച്ച് അത്യാവശ്യം നല്ല തിരക്കൊക്കെ ഉണ്ട്. പിന്നെ എപ്പോഴും വേളാങ്കണ്ണിയിലേക്ക് വരുമ്പോൾ ഒരു വൈബാണല്ലോ. എന്ന് വെച്ചാൽ എന്താ പറയുക, നമ്മളുടെ കുറേ എന്താ പറയുക സമാധാനം കിട്ടുന്ന ഒരു പ്ലേസായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഭയങ്കര ഒരു പീസ്ഫുള്ളാണ് ഇവിടേക്ക് ഒന്ന് വർഷത്തിൽ ഒരിക്കലൊക്കെ ഒന്ന് വന്ന് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇപ്പം ഞങ്ങൾ വന്നിട്ട് 2-3 കൊല്ലമായി. ഇപ്പം ഇത് ഞങ്ങൾ 2-3 കൊല്ലം മുമ്പ് വന്നപ്പോൾ എടുത്ത അതേ സ്റ്റുഡിയോയിലൊന്ന് പോയതാണ്. പിന്നെ നമ്മൾ വേറെ സ്റ്റുഡിയോയിൽ കയറിയിട്ടാണ് കേട്ടോ ഫോട്ടോ എടുത്തത്. പിന്നെ നമ്മൾ ജസ്റ്റ് ബീച്ചിൻ്റെ അവിടേക്കൊക്കെ ഒന്ന് നടന്ന് ഫുഡൊക്കെ കഴിഞ്ഞിട്ട് അങ്ങനെ തിരിച്ചു പോയി. അപ്പോൾ പോണ വഴിയിലുള്ള കാഴ്ചകളാണ് കേട്ടോ ഈ കാണുന്നത്.
അപ്പൊ അതെ, ഇത് നമ്മൾ തിരിച്ച് റൂമിലെത്തി. അവിടെ ഒരു ഊഞ്ഞാലിട്ടുണ്ടായിരുന്നു, അതിൽ ഞാൻ ആടിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പം ഞാൻ സ്റ്റേ ചെയ്ത റൂം, ഞങ്ങൾ സ്റ്റേ ചെയ്ത റൂം ഇതാണ് കേട്ടോ. ഇതൊരു ഹോട്ടലല്ല, ഒരു ഹോം സ്റ്റേ എന്ന് വേണമെങ്കിൽ പറയാം. ബിജൂസോ അങ്ങനെ എന്തോ ആണ് ഈ ഹോം സ്റ്റേയുടെ പേര്. മലയാളീസാണ് ഇത് നടത്തുന്നത് കേട്ടോ. അപ്പോൾ അതെ, ഇവിടെ സൈഡിൽ ഒരു ബാത്റൂമുണ്ട്, അതുപോലെ തന്നെ രണ്ട് പേർക്ക് സുഖമായിട്ട് കിടക്കാം. എക്സ്ട്രാ ഒരു ബെഡ് ഇടാനുള്ള സ്ഥലവും കൂടി ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ റേറ്റും കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല, കാരണം ഓരോ ടൈമിലും ഓരോ പ്രൈസ് ആയിരിക്കും ഇതിൻ്റെ, അതുകൊണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ ഈ 350 രൂപയുടെ ഫുഡ്, അതും ഒരു വൺ പെൻ ഫ്ലോപ്പായിട്ട് എനിക്ക് തോന്നി. അതിനൊക്കെ ഓരോ ടൈമിങ്സ് ഉണ്ടായിരുന്നു. നമ്മൾ ഫുഡിൻ്റെ സമയത്ത് വിളിച്ചു ചോദിച്ചപ്പോൾ മുൻകൂട്ടി ബുക്ക് ചെയ്യണം, അതുപോലെ അങ്ങനെ കുറേ നിബന്ധനകളൊക്കെ അവർ പറഞ്ഞു. അതൊക്കെ ഞങ്ങൾക്ക് ഭയങ്കര ഓക്വേർഡായിട്ട് തോന്നി സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ. പിന്നെ ഇവിടെ നിന്ന് ബീച്ച് വരെയുള്ള ഒരു എന്താ പറയുക, വാക്കിംഗ് ഡിസ്റ്റൻസ് 1 കിലോമീറ്റർ അടുത്തുണ്ട്. അത് തന്നെ വലിയൊരു മണ്ടത്തരമായിരുന്നു ഞങ്ങൾക്ക്. ഞങ്ങളിത് ബുക്ക് ചെയ്യുമ്പോൾ ബീച്ചിനല്ല, പള്ളിക്കടുത്താന്നേ പറഞ്ഞുള്ളൂ, ഏത് പള്ളിക്കടുത്താന്ന് പറഞ്ഞില്ല. അപ്പോൾ നമുക്ക് ട്രാവലിംഗ് ഒക്കെ കുറച്ച് ബുദ്ധിമുട്ടായിട്ട് തോന്നി. അപ്പോൾ ഇനി വരുന്നവരും അതുപോലെ വരാനിരിക്കുന്നവരൊക്കെ എനിക്ക് തോന്നുന്നു ഈ വീഡിയോസൊക്കെ കണ്ട് ഇതുപോലെ ബുക്ക് ചെയ്ത് വരണേക്കാളും നല്ലത് അവിടെ ചെന്ന് റൂം എടുക്കണതായിരിക്കും. അതാകുമ്പോൾ നമുക്ക് നോക്കി നീറ്റുള്ള റൂമൊക്കെ നോക്കി ബുക്ക് ചെയ്യാൻ പറ്റും. ഇതിലും റേറ്റ് കുറവിന് കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നു, സകല എക്യുപ്മെൻറ്റ്സുമായിട്ട്. ഈ റൂമിൽ തന്നെയാണെന്നുണ്ടെങ്കിൽ TV, Wi-Fi അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ കൊടുത്ത പൈസയ്ക്ക് വേർത്തല്ലായിരുന്നു കേട്ടോ അത്. അപ്പോൾ നമുക്ക് 5 മണിക്കായിരുന്നു ട്രെയിൻ, നമ്മളിത് റിട്ടേൺ പോന്നു. ട്രെയിനിൽ തിരക്കൊക്കെ വളരെ കുറവായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ പോയ കാര്യം ഭംഗിയായിട്ട് കഴിഞ്ഞു. അപ്പോൾ ഈ വീഡിയോ അത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് ഇനിയും കാണാം. ബൈ ബൈ.